ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ ഇതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഇതാണ് അധ്യായം 13. അപ്പൊ 1ഉം 2ഉം ഭാഗങ്ങൾ നമ്മൾ കണ്ടു. ഏതൊക്കെയായിരുന്നു അത്? ഒന്നാമത്തെ 6 അധ്യായം, കർമ്മയോഗം. അത് കഴിഞ്ഞ് 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം അല്ലെ? ഭക്തിയോഗം കഴിഞ്ഞു. ഇനി 13 മുതൽ 18 വരെയുള്ള അധ്യായം ഏത് യോഗാണ്? ജ്ഞാനയോഗം അല്ലെ? ജ്ഞാനയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് എന്ത് വേണം? ജ്ഞാനം നേടാൻ ശ്രമിക്കും, കുറച്ച് ബുദ്ധി വേണം നമുക്ക്, അല്ലെ? അപ്പൊ അത് നമുക്ക് ആര് തരണം? ആ ബുദ്ധി ആരാ തരുന്നത്? പഠിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ഭഗവാൻ തന്നെ തരണം. നമ്മുടെ ബുദ്ധി കൊണ്ടല്ല, ഭഗവാൻ പറയുന്നത് അനുസരിച്ചാണ് നമുക്ക് അതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ നല്ലൊരു അധ്യായം കണ്ടിട്ടുണ്ടായിരുന്നു. ഏതാണ്? ഭക്തിയോഗം. ഭക്തിയോഗം. എന്തൊക്കെയാ ഇന്നലെ പഠിച്ചത് ഭക്തിയോഗത്തില്? ഭക്തിയോഗത്തിൽ എന്തൊക്കെയാ കണ്ടത് ഇന്നലെ? ഇന്നലെ ഫസ്റ്റ് അർജുനൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ലെ? ഏതാണ് അവ്യക്തമായ രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നതാണോ വ്യക്തി രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നതാണോ ഏതാണ് കൂടുതൽ ശ്രേഷ്ഠതയുള്ളതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഭഗവാൻ എന്താ പറഞ്ഞത്? വ്യക്തി രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ ആരാധന എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് പറഞ്ഞു മറ്റേതും എന്നിലേക്ക് തന്നെ എത്തും, പക്ഷെ എങ്ങനെയാണ്? കുറെ സമയം എടുക്കും, അല്ലെ? നമ്മൾ വളഞ്ഞു പിടിക്കുന്ന പോലെ കുറച്ച് സമയം എടുത്താലാണ് അതൊക്കെ സാധിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത്? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള 5 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു. 5 തരത്തില് നമുക്ക് എന്ത് സാധിക്കും എന്ന് പറഞ്ഞു? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് ഭഗവത് സാക്ഷാത്കാരം അല്ലെങ്കിൽ എന്താ പറയാ ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു. എന്തൊക്കെയാണ് അത്? 5 തരത്തിൽ എങ്ങനെയാ പറഞ്ഞത്? ആദ്യം എന്താ പറഞ്ഞത്? നാമം ജപിക്കും, ഭക്തിയുടെ സേവനം ചെയ്തു, അതായത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അല്ലെ? അതാണ് നമ്മളോട് പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കുക, പിന്നെന്താണ്? പ്രസാദം ഭക്ഷിക്കുക, പിന്നെ ഭാഗവതം ശ്രവിക്കുക. ഇതൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യണം? സ്വമേധയാ ചെയ്യുന്നത്, നമ്മൾ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ എന്ത് പറഞ്ഞു? നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഒരു ഗുരുവിന്റെ നിന്ന് നമ്മൾ ശാസ്ത്രതത്വങ്ങൾ അനുസരിച്ച് ജീവിക്കും. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കുക. കൃഷ്ണ മാതാജി കട്ടായി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പെട്ടെന്ന് ചാർജ് ആ ഉണ്ടായിരുന്നില്ല, ചാർജിങ്ങില്ലായിരുന്നു ഫോണിൽ. ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ, ഞാൻ എന്റെ പ്രോബ്ലം ആണോ കരുതി. അല്ല, എല്ലാവർക്കും പോയില്ലേ? എല്ലാവരും പോയി. ആ ഓക്കെ. അതെ, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ചാർജിൽ വെച്ചോട്ടെ അത്. ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ മറ്റേന്ന് ജോയിൻ ചെയ്യട്ടെ. മൊബൈലിൽ നിന്ന് അപ്പൊ കയറിയത്. എക്കോ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല ഇല്ല ഡിസ്റ്റർബ് ഇല്ലല്ലോ? എക്കോ വരുന്നില്ലല്ലോ? മാതാജി, ബാക്ക്ഗ്രൗണ്ടിൽ ആരോ സംസാരിക്കുന്നുണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ എന്തോ ക്ലാസ് പ്ലേ ആവുന്നുണ്ടല്ലോ. ഹരി ഓം ഹരേ കൃഷ്ണ മാതാജി. മാതാജി, അതന്നെ വേറെ ക്ലാസ് ഉണ്ടാവും അവിടെ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ശരി മാതാജി. ഡോറ് ചാരിട്ടു. സിഗ്നലിന്റെ പ്രോബ്ലം വരും. രണ്ടാള് ക്ലാസ് എടുക്കുക. അപ്പുറത്ത് പ്രഭു ക്ലാസ് എടുക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അതാണത്. ആയിക്കോട്ടെ മാതാജി, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പൊ അധികം വരുന്നുണ്ടോ സൗണ്ട്? ഇല്ല മാതാജി, വളരെ ലോ ആണ്. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 12ാമത്തെ അധ്യായത്തെ കുറിച്ച് പറഞ്ഞിട്ടിരിക്കുന്നു അല്ലെ. അപ്പൊ നമ്മള് ഭക്തിയുത സേവനത്തിന് 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്യാണ്? സ്വമേധയാ നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുന്നതും, അതായത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നമ്മളോട് എന്ത് പറഞ്ഞു? അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഗുരുവിന്റെ അനുസരിച്ച് ചെയ്യുക. ചെയ്യാം. അതായത് വൈദ്യസാധന ഭക്തി എന്ന് പറയും. നമ്മളൊരു ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് നമ്മൾ പതുക്കെ ശീലിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ പതുക്കെ ഉയർന്നു വരുന്നത്. നമ്മള് രാവിലെ എഴുന്നേൽക്കുന്നു, ഓരോന്ന് പറയുന്നത് അനുസരിച്ച് പതുക്കെ ചെയ്തുകൊണ്ടുവരും. അതാണ് രണ്ടാമത്തെ നമ്മൾ പറഞ്ഞത്. ഇനി അതും നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്തത് എന്ത് പറഞ്ഞു? സാമ്പത്തികമായിട്ട് സഹായം ചെയ്തിട്ടോ അല്ലെ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചുകൊണ്ടോ, അതായത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. മൂന്നാമത്തെ എന്താണ്? അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. കാരണം ഭഗവാൻ ഇപ്പൊ ഇവിടെ വന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഭഗവാന്റെ വാണി, ഭഗവത്ഗീത പ്രചരിപ്പിക്കുകയാണ്. നമ്മൾ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അറിയാൻ വേണ്ട അവസരം ഉണ്ടാക്കി കൊടുക്കുക. വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ ക്ലാസ്സിന്റെ ലിങ്ക് തന്നെ 2 പേർക്ക് അയച്ചു കൊടുത്ത് എന്തായി? ഭഗവത്ഗീത പ്രചരിപ്പിക്കലായി നമ്മൾ അല്ലെ. അപ്പൊ അങ്ങനെ മൂന്നാമത്തെ. പിന്നെ നമുക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ സാധിക്കുന്നവർക്ക് എന്ത് ചെയ്യാം? അങ്ങനെയും ചെയ്തു കൊടുക്കുക. നമ്മൾ ഇന്നലെ ആ ഫ്രോഡ് കമ്പനിയുടെ, കാർ കമ്പനിയുടെ ഒരു ഉടമസ്ഥനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, ആൽഫ്രഡിനെ കുറിച്ച് പറഞ്ഞില്ലേ? അപ്പൊ അതേപോലെ സാധിക്കുന്നവർക്ക് അങ്ങനെയും സഹായിച്ചു കൊടുക്കാം. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് അടുത്ത് എന്ത് പറഞ്ഞു? കർമ്മത്തിന്റെ ഫലം അല്ലെ. നമ്മൾ എന്ത് ചെയ്യാം? ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യാം. ഇനി അതും പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? ഭഗവാനെ കുറിച്ച് അറിയുന്നു, ജ്ഞാനത്തെക്കാൾ ധ്യാനം നേടാനായിട്ട് അല്ലെ. ജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ 5 തരത്തിൽ പറഞ്ഞു. ഇതിൽ ഏറ്റവും നമ്മൾ പറഞ്ഞ ഈ ഓർഡർ വെച്ച് പറയുമ്പോ എങ്ങനെയാണ്? ഏറ്റവും ടോപ്പിൽ വരുന്നത്, ഫസ്റ്റ് വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ അത് കുറഞ്ഞു വരുന്നതാണത്. ഏറ്റവും ഫസ്റ്റ് ഏതാണ്? നമ്മള് ഇതായിട്ട് നമ്മളെ മനസ്സുകൊണ്ട് ഉള്ളുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. മറ്റേ നമ്മൾ എന്താണ്? ആദ്യം നമ്മൾ ചെയ്യുമ്പോ ഉള്ളുകൊണ്ടൊന്നല്ല, ഗുരു പറയുന്നത് കൊണ്ട് ചെയ്യണമെന്ന് മാത്രം. പക്ഷെ ചെയ്തു വരുമ്പോ നമുക്ക് എന്ത് വരും? സ്വാഭാവികമായിട്ട് നമ്മളത് മനസ്സുകൊണ്ടായിട്ട് മാറുന്നത്.
അങ്ങനെ അങ്ങനെ ആ 5 തരത്തിൽ നമ്മൾ പറഞ്ഞു. പിന്നെ അടുത്തത് നമ്മൾ എന്ത് പറഞ്ഞു? ഒരു ഭക്തന് വേണ്ട ക്വാളിറ്റീസ് അല്ലെ, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, ഭഗവാനെ പ്രാപിക്കാനായിട്ട് എങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ആണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കാന്ന് പറഞ്ഞു. കുറെ കാര്യങ്ങൾ പറഞ്ഞു ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് അല്ലെ. എന്നാല് ബാക്കിയുള്ള ശ്ലോകങ്ങൾ അങ്ങനെയാണ് പറഞ്ഞത്. ഏതൊക്കെയാ പറഞ്ഞത്, എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഓർമ്മയുണ്ടോ? പോയിന്റ് എന്തെങ്കിലും? മത്സരബുദ്ധി കൂടാതെ മത്സരബുദ്ധിയാണ് ഏറ്റവും പ്രോബ്ലം കേട്ടോ. നമുക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത എന്താണെന്നറിയോ? മത്സരബുദ്ധി. അത് ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും. അസൂയ, മത്സരബുദ്ധി, ഇത് രണ്ടും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ബാക്കിയൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും, പക്ഷെ ഇത് രണ്ടും ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറയും. ഭക്തിയില് ഏറ്റവും തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇത് രണ്ടും. നിർമത്സരാണ് സദാ പറഞ്ഞത്. മത്സരം ഇല്ലാതെയായിരിക്കണം നമ്മള്. അതുകൊണ്ടാണ് ഭാഗവതം ശ്രവിക്കുമ്പോ അത് നമ്മൾ ഇല്ലാതാകും എന്ന് പറയും, മത്സരം. പിന്നെ മത്സരബുദ്ധി, പിന്നെന്തൊക്കെയാ നമ്മൾ പറഞ്ഞ? മിത്രങ്ങളിലും സമഭാവനയോടെ സുഹൃത്തുക്കളായി കണ്ടുകൊണ്ട് എല്ലാവരെയും പിന്നെ എന്താണ് പറയാ, എല്ലാ ജീവാത്മാക്കളെയും ഒരേപോലെ സാധിക്കണം. പിന്നെ അവകാശബോധവും അഭിമാനം വന്നാലും ശത്രുക്കളും മിത്രങ്ങളോട് എല്ലാവരോടും ഒരേപോലെ ആയിരിക്കും. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ ഒരേപോലെ ആയിരിക്കും അല്ലെ. അങ്ങനെ കുറെ പോയിന്റുകൾ പറഞ്ഞു അല്ലെ. നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഭഗവത് സേവനം മാത്രമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എന്ന് നമ്മൾ കണ്ടു. ഇനിയും പോകെ പോകെ പഠിക്കും നമ്മൾ. ഇനിയും ഭക്തന്റെ ക്വാളിറ്റീസ് പറയുന്നുണ്ട് നമുക്ക്. അപ്പൊ അങ്ങനെ നമ്മൾ ആ അധ്യായത്തിൽ ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ എന്നിട്ട് എന്ത് പറഞ്ഞു? ഒരിക്കലും നശിക്കാത്തതാണ് എന്തെന്ന് പറഞ്ഞു? ഭക്തിയുടെ സേവനം അല്ലെ, നാശമില്ലാത്തതാണ്. ഭക്തിയുടെ സേവനം ഒരിക്കലും നശിക്കുന്നില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ശരീരം നശിച്ചാലും അടുത്ത ശരീരം, ജീവാത്മാവ് ശരീരം സ്വീകരിക്കുമ്പോ അവിടെ ഈ ചെയ്തതിന്റെ ബാക്കിയാണ് അവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞു അല്ലെ. അങ്ങനെയാണ് നമ്മളെ 12ാമത്തെ അധ്യായം അവസാനിച്ചത്. ഇനി 13ാമത്തെ അധ്യായം കടക്കാണ്. ജ്ഞാനയോഗമാണത്. ജ്ഞാനയോഗം സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റത്തെ അധ്യായം പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, അതാണ് അധ്യായത്തിന്റെ പേര്. അപ്പൊ നമ്മള് ഈ ജ്ഞാനയോഗം നമുക്ക് എപ്പോഴാണ്, എന്തുകൊണ്ടാണ് ആവശ്യം വരുന്നത്? ഇപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കണമെന്നില്ല? കർമ്മയോഗത്തിലൂടെ അല്ലെങ്കിൽ ഭക്തി യോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. സാക്ഷാത്കാരം നേടാനായിട്ട് എല്ലാവർക്കും സാധിക്കണമെന്നില്ല അല്ലെ. അവിടെയാണ് നമുക്ക് എന്തിന്റെ ആവശ്യം വരുന്നത്? ജ്ഞാനയോഗത്തിലൂടെ. ഇപ്പൊ ചിലപ്പോ നമ്മൾ തന്നെ, ഇപ്പൊ ഞാൻ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മള് ഭഗവാനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോ നമുക്ക് വിശ്വസിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ആദ്യം ഭഗവാനെ കുറിച്ച് പഠിക്കും. എല്ലാവരും പെട്ടെന്ന് പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കില്ല അല്ലെ. എല്ലാവരും അത് ചിന്തിക്കില്ല. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ അത് പഠിക്കും. ഇപ്പൊ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? അതുമായിട്ട് ബന്ധപ്പെട്ട ആധികാരികമായ ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് നോക്കി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം നമ്മൾ ഉറപ്പിക്കും, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, മറ്റുള്ള ദേവന്മാരുടെ അധിപനാണ് എന്ന് ഉറപ്പായതിനു ശേഷമാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുന്നത്. ഇവിടെ അതാണ് ആര് ചെയ്യുന്നത്? ഒരു ജ്ഞാനി ചെയ്യുന്നത് അങ്ങനെയാണ് അല്ലെ. ആദ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും. അവിടെയാണ് നമുക്ക് എന്ത് വരുന്നത്? ജ്ഞാനയോഗം വരുന്നത്. അപ്പൊ ആദ്യം തന്നെ അറിവ് നേടും. അറിവ് നേടി അപ്പൊ ആ വ്യക്തിയെ കുറിച്ച് നന്നായിട്ട് അറിയുമ്പോൾ നമുക്ക് എന്താണ്? പോസിറ്റീവായിട്ട് നമുക്ക് മനസ്സിലാകുമ്പോ നമ്മള് കൂടുതൽ അവരോട് ഇഷ്ടം വരും അല്ലെ. നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും, അർജുനന് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും അർജുനൻ എന്താണ്? ഭഗവാനോടുള്ള ഈ ഇഷ്ടം കൂടിക്കൊണ്ട് വരാണ് ചെയ്യുന്നത്. അർജുനൻ അസൂയല്ല വരുന്നത്, തിരിച്ച് ഭഗവാനോടുള്ള ഒരു ഇഷ്ടം കൂടിക്കൊണ്ട് വരാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ നമുക്ക് എന്ത് വരാണ്? ജ്ഞാനയോഗം. അപ്പൊ ഈ ജ്ഞാനയോഗത്തിന്റെ ഒരു പ്രശ്നം വരുന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജ്ഞാനയോഗം എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്? ശരിക്കും നമ്മുടെ ബുദ്ധിയെ അല്ലെ. ജ്ഞാനയോഗം എല്ലാവർക്കും സാധിക്കണം എന്നില്ല അല്ലെ. നമുക്ക് ജ്ഞാനയോഗം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അത്യാവശ്യം കുറച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി വേണം. അത് ഭഗവാൻ തരുന്നതാണ്. പക്ഷെ എന്നാലും നമുക്ക് അതിനുള്ളൊരു ബുദ്ധി നമുക്ക് ഉണ്ടാവണം. നമുക്ക് കുറച്ച് ക്ഷമയോടെ നമ്മൾ അതിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഇരിക്കണം. നമ്മൾ അറിവ് നേടണമെങ്കിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഇരിക്കണം അല്ലെ. അതുകൊണ്ട് ഭക്തിയോഗമാണ് ഏറ്റവും എളുപ്പം. ഭക്തിയോഗമാണ് ഏറ്റവും എളുപ്പം. കാരണം ഭക്തിയോഗത്തിൽ എന്ത് മതി? ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് കുറെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് ഭക്തിയോഗം അല്ലെ. പക്ഷെ ജ്ഞാനയോഗവും കർമ്മയോഗവും ഇതൊക്കെ കുറച്ചും കൂടി നമുക്ക് എന്താണ്? ബുദ്ധിമുട്ടാണെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ഏറ്റവും എളുപ്പം ഭക്തിയോഗമാണ്. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് എന്തിലൂടെ സാധിക്കും? ജ്ഞാനയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ജ്ഞാനയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കുറച്ച് അറിവാണ്. അപ്പൊ അതിൽ കുറച്ച് പുതിയ പുതിയ കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നുണ്ടാവുക. ഒന്ന് ശ്രദ്ധിക്കുക, സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 13, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ.
പുതിയ വേർഡാണ് ഇവിടെ പഠിക്കുന്നത്. ക്ഷേത്രജ്ഞൻ, ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കും ഇവിടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനനോ പറയാണ് ഇവിടെ ഭഗവാന്റെ അടുത്ത്. അർജുനൻ ചോദിക്കുകയാണ്, എന്തൊക്കെയാ അർജുനൻ അറിയേണ്ടത്? പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി എന്താണ്, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന് കാരണമാകുന്നത്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാണ് ഇവിടെ അർജുനൻ. എന്തൊക്കെ അറിയണം അർജുനന്? പ്രകൃതി എന്താണ്, പുരുഷൻ ആരാണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്താണ്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ ആരാഗ്രഹിക്കാണ് ഇവിടെ? അർജുനൻ അറിയാനായിട്ട് ആഗ്രഹിക്കാണ്. ശ്രീ ഭഗവാനുവാച. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതത്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തർച്ചിത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറയാണ്, കുന്തിപുത്ര, ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ അറിയുന്നവനെയാണ് ക്ഷേത്രജ്ഞൻ. അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. അർജുനൻ അപ്പൊ എന്തിനെ കുറിച്ചൊക്കെ അറിയണം? പ്രകൃതി അറിയണം, പുരുഷൻ അറിയണം, ക്ഷേത്രം അറിയണം, ക്ഷേത്രജ്ഞൻ അറിയണം, ജ്ഞാനം, ജ്ഞാനവിഷയം, ഇതിനെ കുറിച്ചൊക്കെ അറിയാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. പിന്നെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ഈ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നത്. ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ജീവാത്മാവിന് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ശരീരം വേണം. ആ ശരീരത്തിൽ അതായത് ഒരു വേദി വേണം, പ്രവർത്തിക്കാൻ ഒരു വേദി വേണം. ആ പ്രവർത്തന മണ്ഡലത്തെയാണ് എന്ത് പറയുന്നത്? ശരീരം എന്ന് പറയുന്നത്. ഇവിടെ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരം എന്ന് പറയുന്നതോ ജീവാത്മാവിനെ പ്രവർത്തിക്കേണ്ട ഒരു മണ്ഡലം, അതാണ് ശരീരം എന്ന് പറയുന്നത്. ഇവിടെ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ആരായിരിക്കും? ഭഗവാന് ശരീരത്തെ കുറിച്ച് അറിയാം. വേറെ ആർക്കെങ്കിലും അറിയാൻ സാധിക്കോ ക്ഷേത്രത്തെ കുറിച്ച്, ശരീരത്തെ കുറിച്ച്? നമ്മുടെ ശരീരത്തെ കുറിച്ച് ആർക്കൊക്കെ അറിയാൻ പറ്റും? നമ്മുടെ ശരീരത്തെ കുറിച്ച് ആർക്കൊക്കെ അറിയാൻ സാധിക്കും? നമുക്കെന്ന് വെച്ചാൽ നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ ആരാണ്? ജീവാത്മാവിന്, നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവിന്. അപ്പൊ നമ്മുടെ ശരീരത്തെ കുറിച്ച് ആർക്കറിയാൻ സാധിക്കും? ആത്മാവിനും അറിയാൻ സാധിക്കും, പരമാത്മാവിനും അറിയാൻ സാധിക്കും. ഈ രണ്ടുപേരും നമ്മുടെ ഉള്ളിലുണ്ട്, അല്ലെ? അപ്പൊ നമ്മുടെ ശരീരം, അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ശരീരമാണ്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ ആരൊക്കെയാണ്? അപ്പൊ ജീവാത്മാവും പരമാത്മാവും ക്ഷേത്രജ്ഞന്മാരാണ്. കാരണം ജീവാത്മാവിന്
എന്തറിയാം? നമ്മളെ ശരീരത്തെ കുറിച്ച് ജീവാത്മാവിന് അറിയാം, താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് പരമാത്മാവിനും അറിയാൻ സാധിക്കും. കാരണം പരമാത്മാവ് എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ രണ്ടുപേരും ആരാണ്? ക്ഷേത്രജ്ഞന്മാരാണ്. നമുക്ക് നോക്കാം. മനസ്സിലായോ ക്ഷേത്രജ്ഞൻ ആരാണെന്ന്? അപ്പൊ എന്തുകൊണ്ട് ജീവാത്മാവിനെ പരമാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു? മനസ്സിലായി മനസ്സിലായി. അപ്പൊ നമുക്ക് നോക്കാം ഇനി. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം ഇവിടെ പറയാണ്. അപ്പൊ ആത്മാവ് നമുക്കറിയാം. ഫസ്റ്റ് നമ്മളെ ഉള്ളിൽ ആരൊക്കെയുണ്ട്? ജീവാത്മാവുണ്ട്, നമ്മുടെ ഉള്ളില്. അത് രണ്ട് പക്ഷികളായിട്ട് പറയുകയാണ് നമുക്ക്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു മരത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികൾ. ഒന്ന് ചിറകിട്ടടിച്ച് ആ മരത്തിന്റെ ഫലങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷി, ഒന്ന് മിണ്ടാതെ അത് ചെയ്യുന്നത് നോക്കിയിരിക്കുന്ന പക്ഷി. ഇതിലേതാണ് ജീവാത്മാവ്, ഏതാണ് പരമാത്മാവ്? മൗനമായിരിക്കുന്ന പക്ഷി പരമാത്മാവ്. പരമാത്മാവ്, മറ്റേത് അല്ലെ? ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അതിനൊരു സെക്കൻഡ് പോലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് മുഴുവനും സാക്ഷിയാണ് ആര്? പരമാത്മാവ്. എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ട് നമ്മുടെ ഒരു മരത്തിന്റെ കൊമ്പിലിരിക്കുന്ന പോലെ അല്ലെ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന രണ്ടുപേരും നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഒന്ന് ജീവാത്മാവ്, ഒന്ന് പരമാത്മാവ്. ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് ഇല്ല. ഫുൾ ടൈം കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനെല്ലാത്തിനും സാക്ഷിയായിട്ടിരിക്കുന്നതാണ് ആര്? പരമാത്മാവ്. നമുക്കറിയാം സാക്ഷാത്കാരം അപ്പൊ നമുക്ക് ഈ ജീവാത്മാവിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറഞ്ഞത് സാക്ഷാത്കാരം നേടാ എന്നുള്ളതാണ്. അത് നമുക്ക് 3 തരത്തിൽ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞത് ഒന്നും കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ്? 1 ബ്രഹ്മമായിട്ടും, 2 പരമാത്മാവായിട്ടും, 3 ഭഗവാനായിട്ട് ഭഗവത് സാക്ഷാത്കാരം നേടാൻ സാധിക്കും അല്ലെ? അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ പ്രകാശത്തിലേക്ക് ലയിക്കുന്നതാണ്. അവിടെ നേടുന്ന മുക്തി എന്ന് പറയാം. അവിടെ നമുക്കൊരു മുക്തി കിട്ടും. നമുക്ക് അത് ഏതാണ്? സായുജ്യ മുക്തിയാണ് നമുക്ക് നേടാൻ സാധിക്കുന്നത്. സായുജ്യ മുക്തി, അതായത് നമ്മളെ പ്രകാശത്തിലേക്ക് ലയിച്ചു പോകാണ്. ഭഗവാന്റെ പ്രകാശത്തിൽ ആ ജ്യോതിസിലേക്ക് ലയിക്കുന്നതിന് പറയുന്നതാണ് സായുജ്യ മുക്തി എന്നാണ് പറയുന്നത്. അതിന് ആയുർമുക്തി. 5 തരം മുക്തികളുണ്ട്. സായുജ്യം, സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാഷ്ട്യം. 5 തരം. അതില് ഫസ്റ്റ് നമ്മള് എന്താ പറയാ, ബ്രഹ്മത്തിൽ ലയിക്കുന്ന മുക്തിയാണിത്, സായുജ്യ മുക്തി. സായുജ്യ മുക്തിയാണ് ബ്രഹ്മത്തിൽ ലയിക്കുന്നത്. ബാക്കി 4 മുക്തികള് സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാഷ്ട്യം. സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാഷ്ട്യം. 4 ബാക്കി പറയാം നമുക്ക് പിന്നത്. അപ്പൊ ഫസ്റ്റത്തെ പറഞ്ഞു. രണ്ടാമത്താണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. ധ്യാനത്തിലൂടെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുകയാണ് നമ്മൾ. അങ്ങനെ സാക്ഷാത്കാരം നേടുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. മൂന്നാമത്തേതാണ് ഭഗവത് സാക്ഷാത്കാരം. സച്ചിദാനന്ദമയനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിലൂടെ നമുക്ക് എളുപ്പത്തിൽ സാധിക്കും എന്നാണ് പറയുന്നത് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഇനി ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്ര ജ്ഞാനം മദം മമ. ആ ഭാരത വംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. നീ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള ജ്ഞാനമാണ്, അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഹേ ഭാരത വംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അപ്പൊ പറയാണ് ഞാനും ആര് തന്നെയാണ്? ഇവിടെ ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. കാരണം എന്താണ്? ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. നീ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും പിന്നെ ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെ നമ്മൾ എന്ത് പറയും? ജ്ഞാനം എന്ന് പറയും. അപ്പൊ ശരീരത്തെ കുറിച്ചും പിന്നെ ക്ഷേത്രജ്ഞനെയും കുറിച്ചും. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചപ്പോ ആരൊക്കെ വരും? ജീവാത്മാവും വരും, പരമാത്മാവും വരും. എല്ലാത്തിനെയും കുറിച്ചുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്നാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞനും ആര് തന്നെയാണ്? ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാൻ ആകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം.
അപ്പൊ നമുക്കറിയില്ല, ജീവാത്മാവിന് ഒരു വ്യക്തിക്ക് എന്തറിയുള്ളൂ? തന്റെ സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. പക്ഷെ പരമാത്മാവായ ഭഗവാനോ എല്ലാവരുടെ ശരീരങ്ങളിലും ഭഗവാൻ പരമാത്മാവായിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പരിപൂർണമായ അറിവുണ്ട്. അപ്പൊ എല്ലാവിധ ജീവജാലങ്ങളുടെയും പലതരത്തിലുള്ള ശരീരങ്ങൾ എല്ലാത്തിനെയും കുറിച്ചും പൂർണ്ണമായ ജ്ഞാനം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. കാരണം എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. മനുഷ്യരായാലും മൃഗങ്ങളായാലും സർവ്വചരാചരങ്ങളുടെയും ഉള്ളില് ഭഗവാൻ ഉണ്ടായിട്ടിരിക്കുന്നുണ്ട്, പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും പൂർണ്ണമായ ജ്ഞാനമുണ്ട്. ഇനി പ്രകൃതിയെ കുറിച്ച് പറയാണ്. ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാമാണ് ഉള്ളതെന്നാണ് അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തൊക്കെയാണ് പറയുക? ആ ശ്ലോകം വായിക്കാം. മഹാഭൂത്യാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷസുഖം ദുഃഖം സംഘാതചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. ഏതൊക്കെയാണ് പറഞ്ഞ? 5 മഹാഭൂതങ്ങൾ, പഞ്ചമഹാഭൂതങ്ങൾ. മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിനെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഇത്തിരി കൂടി നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ അടുത്ത് പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? 24 മൂലകങ്ങൾ. ഈ 24 ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. 24 ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതാണ്. ഏതൊക്കെയാണ് നമ്മൾ പറയാ? ജനനം വരുന്നുണ്ട്, വളർച്ച വരുന്നുണ്ട്, സ്ഥിതി വരുന്നുണ്ട്, പ്രത്യുൽപാദനം വരുന്നു, ക്ഷയം വരുന്നു, മരണം സംഭവിക്കുന്നു. ഈ 6 തരത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് നമ്മുടെ ശരീരം. സ്ഥിരമായിട്ടുള്ളതല്ല, അസ്ഥിരമായിട്ടുള്ളത് ഒന്നാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. സ്ഥിരമായിട്ടുള്ളതല്ല. അതിൽ എന്തൊക്കെ ഘടകങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? 24 ഘടകങ്ങളാണ്. 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് നമ്മൾ ഈ ശരീരം അല്ലെങ്കിൽ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് അതിൽ വരുന്നത്? ഒന്നാമതായിട്ട് പഞ്ചമഹാഭൂതങ്ങൾ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചമഹാഭൂതങ്ങളാണ് ഒന്നാമത്തെ പറയുന്നത്. രണ്ടാമത്തത് നമുക്ക് അടുത്തത് കഴിഞ്ഞിട്ട് പിന്നത്തെ നോക്കാം. നമുക്ക് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ പറയാം. ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങൾ പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ നമ്മൾ ജ്ഞാനേന്ദ്രിയങ്ങൾ പറഞ്ഞു 5 എണ്ണം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അടുത്തതായിട്ട് നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? ശബ്ദം, കാല്, കൈ, ഗുദം, ഉൽപാദനേന്ദ്രിയം. അപ്പൊ 5 കർമ്മേന്ദ്രിയങ്ങൾ വന്നു അല്ലെ. ശബ്ദം എന്ന് പറയുന്നത് ഇവിടെ കർമ്മേന്ദ്രിയത്തിൽ വരുന്ന ശബ്ദം എന്ന് പറയുന്നത് കണ്ഠത്തിനെയാണ് പറയുന്നത്. അപ്പൊ ശബ്ദം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയ. 5 എണ്ണം വന്നല്ലോ. അപ്പൊ നമ്മളിപ്പം 15 എണ്ണം പഠിച്ചു. ഒന്നാമത്തത് പഞ്ചമഹാഭൂതങ്ങൾ 5, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അത് കഴിഞ്ഞിട്ട് കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം. ശബ്ദം, കാല്, കൈ, ഗുദം, ഉൽപാദനേന്ദ്രിയം. അപ്പൊ എത്രയായി? 15 എണ്ണായി അല്ലെ. ഇനി നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്ന ഇന്ദ്രിയ വിഷയങ്ങൾ 5. ഏതൊക്കെയാണത്? ഗന്ധം, രൂപം, രസം, സ്പർശം, ശബ്ദം അല്ലെ. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ 5 ഇന്ദ്രിയ വിഷയങ്ങളായി. അപ്പൊ 20 എണ്ണം കിട്ടിയോ? മനസ്സിലായി? 20 എണ്ണം മനസ്സിലായി. ഇനി വരുന്നത്, ഇനി നമുക്ക് ബാക്കി 4 എണ്ണം കൂടി ഉണ്ട് അല്ലെ. ആ 4 എണ്ണം വരുന്നത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അതാണ് അവ്യക്തത എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. പിന്നെ അപ്പൊ എത്ര എണ്ണായി? 24 എണ്ണായി. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ 24 എണ്ണം. അപ്പൊ ഏതൊക്കെയാണ് 24 മൂലകങ്ങള്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്. 20 എണ്ണായി. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 24. ഇങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കും, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്.
സൂക്ഷ്മ ശരീരത്തിന്റെ ആവശ്യം. മനസ്സിലായതൊക്കെയാണ് പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ എല്ലാത്തിനും ഒരുമിച്ചാ പറയണത്, ഒരെണ്ണാക്കിയാ പറയണത്, പലയിടത്ത് സെപ്പറേറ്റ് പറയുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അങ്ങനെയാണ് 24 മൂലകങ്ങൾ വരുന്നത്. പറയാവോ ഒന്നും കൂടി അതൊക്കെയാണെന്ന്? പഞ്ചമഹാഭൂതങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പ്രകൃതിയുടെ 3 ബുദ്ധിയും മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ? ഇങ്ങനെ ആയ ഓർഡറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മറക്കില്ല നമ്മൾ കേട്ടോ. അപ്പൊ പഞ്ചമഹാഭൂതങ്ങള്, പിന്നെന്താണ് നമ്മൾ പറഞ്ഞ കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം, ഇന്ദ്രിയ വിഷയം, പിന്നെ വന്നിട്ട് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെ 24 ഘടകങ്ങൾ, 24 മൂലകങ്ങള്, ഘടകങ്ങളുടെ സമൂഹമാണ് എന്ത് ഈ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത്. ഇതിന് എന്ത് സംഭവിക്കുന്നുണ്ട്? ഇത് ഒരിക്കലും എങ്ങനെയായിട്ടുള്ളതല്ല, ശാശ്വതമായിട്ടുള്ളതല്ല, അസ്ഥിരമായിട്ടുള്ളതാണ്. ഇത് പല വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. എങ്ങനെയാണ് ആ മാറ്റം വരുന്നത്? ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, പിന്നെ വന്നിട്ട് ക്ഷയം, പിന്നെ മരണം. ഇങ്ങനെ കടന്നു പോകുന്നതാണ് ഏത് നമ്മുടെ ഈ ഭൗതികമായ ശരീരം എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് ജ്ഞാനം അജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, അജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അമാനിത്തമതം ഭീത്വ അഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മമൃത്യുജരാ വ്യാധി ദുഃഖദ്വേഷാനുദർശനം അസക്തിരനഭിഷ്വങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്തത്വ ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്താദേശസേവിത്വ അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥ. ഇവിടെ എന്തൊക്കെ പറഞ്ഞത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് ജ്ഞാനം, എന്തൊക്കെയാണ് അജ്ഞാനം എന്ന് മനസ്സിലാക്കി തരാണ് ഇവിടെ. ജ്ഞാനം എന്ന് പറഞ്ഞ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന് വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കണം. നമ്മള് സമീപിക്കേണ്ടത് എങ്ങനെയായിരിക്കണം? ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിക്കണത് യഥാർത്ഥത്തിലുള്ള ഒരു ഗുരുവായിരിക്കണം, ആത്മസാക്ഷാത്കാരം കണ്ടെത്തിയ ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെ ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ശുചിത്വം നമുക്ക് വേണം. ശുചിത്വം ആന്തരികമായിട്ടും ബാഹ്യമായിട്ടുള്ള ശുചിത്വം നമുക്ക് വേണം. ആന്തരിക ശുചിത്വം നമുക്ക് എങ്ങനെ സാധിക്കും? ഭഗവാന്റെ നാമം ജപിച്ച് നമുക്ക് ആന്തരിക ശുചിത്വം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ സ്ഥൈര്യം എന്ന് പറഞ്ഞാല് ആത്മീയ ജീവിതത്തില് മുന്നേറാനുള്ള ഒരു ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടാകണം. അതിനാണ് സ്ഥൈര്യം എന്ന് പറയുന്നത്. ആത്മീയമായ ജീവിതത്തില് മുന്നേറാനുള്ളൊരു ദൃഢനിശ്ചയം എടുക്കുക, അതിനെയാണ് സ്ഥൈര്യം. പിന്നെ ആത്മസംയമനം പാലിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് എന്ത് പാടില്ല? ആസക്തി പാടില്ല. പിന്നെ മിഥ്യാഹങ്കാരമില്ലായ്മ, മിഥ്യാഹങ്കാരം ഉണ്ടാവാനായിട്ട് പാടില്ല. മിഥ്യാഹങ്കാരം എന്ന് വെച്ചാൽ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ ധരിക്കുന്നത്, അതാണ് മിഥ്യാഹങ്കാരം. അത് ഉണ്ടാവാൻ പാടില്ല. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. ഇപ്പൊ ജനനം, മരണം, വാർദ്ധക്യം, രോഗം, ഈ കാര്യങ്ങള് ഇത്തരത്തിൽ നമുക്ക് മാറ്റം സംഭവിക്കുമ്പോ അതിനെ കുറിച്ചുള്ള ഒരു ബോധം അത് നമുക്ക് ഉണ്ടാകണം. പിന്നെ വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താണ് വൈരാഗ്യം എന്ന് പറഞ്ഞാല്? നമുക്ക് എന്തിനോടാണ് നമുക്ക് വൈരാഗ്യം?
ഭൗതികമായ ഭൗതികമായ ജീവിതത്തോട് എന്തിനോട് വിരക്തി ഉണ്ടാണ്? ഭൗതികമായിട്ടുള്ള, അതായത് നമ്മുടെ ജീവിതത്തിന് നിലനിർത്തേണ്ടത് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് വേണം, അത് വേണം. അല്ലാത്ത കാര്യങ്ങൾ അമിതമായിട്ട് നമുക്ക് അതിനോട് ആസക്തി ഉണ്ടാവാൻ പാടില്ല. അതാണ് അതിനോട് നമുക്ക് എന്തായിരിക്കണം? വിരക്തി ഉണ്ടാകണം. പിന്നെ ഭാര്യ, ഗൃഹം മുതലായവരിൽ നിന്നുള്ള മുക്തി എന്ന് പറഞ്ഞ അവരെ വേണ്ടാന്ന് വെക്കാനോ ഉപേക്ഷിക്കാനോ അല്ല പറയുന്നത്. എന്താ പറയുന്നത്? നമ്മള് അതായത് നമ്മൾ എന്താ പറയാ, നമ്മളിപ്പോ നമ്മൾ കൂടുതൽ അറ്റാച്ച്മെന്റ് വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ഇരുന്നിട്ട് നമ്മൾ എല്ലാം ചെയ്യുന്നത് മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി, ഗൃഹത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തു പോകും. അതായത് ഭൗതികമായ സന്തോഷങ്ങൾ അതിനു വേണ്ടി മാത്രം. നമ്മളെ സമൂഹത്തിൽ ഇപ്പൊ ഞാൻ നമുക്ക് എന്ത് പറയാ, സമൂഹത്തിൽ നമ്മളെ ഒരു സ്റ്റാറ്റസ് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നടത്താൻ വേണ്ടിയിട്ട് എന്റെ കുടുംബം, എന്റെ ഭാര്യ, എന്റെ മക്കള് എന്ന് മാത്രമേ തിരിച്ചു ഭാര്യ, ഇവിടെ അർജുനോട് പറയുന്നോണ്ടാണ് ഭാര്യ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മൾ തിരിച്ചു ഒക്കെ ചെയ്യുമ്പോ എന്താണ്, നമ്മൾ കൂടുതൽ അതിനോട് അറ്റാച്ച്മെന്റ് വരുമ്പോ എന്ത് സംഭവിക്കാണ്? ഭൗതികമായ കാര്യങ്ങളിലൂടെ അറ്റാച്ച്മെന്റ് വരുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് ഇവിടെ ബന്ധനത്തിൽ വന്നു പോകുകയാണ്. നമുക്ക് ആ ബന്ധനം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. നമ്മള് നമ്മുടെ ഉത്തരവാദിത്വം കടമകളും നമ്മളെല്ലാം ചെയ്യണം. പക്ഷെ നമുക്ക് എന്ത് വേണം? നമുക്ക് അറ്റാച്ച്മെന്റ് ശരിക്കും വേണ്ടത് ആരുടെ അടുത്താണ്? ഭഗവാനോടാണ് നമുക്ക് അറ്റാച്ച്മെന്റ്. അല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കും? നമ്മളെ ബന്ധനത്തിൽ പെട്ടുപോകും നമ്മള്. അപ്പൊ നമ്മൾ എന്ത് വേണ്ടില്ല? അതാണ് അവരിൽ നിന്നുള്ള മുതലായവരിൽ നിന്നുള്ള മുക്തി എന്ന് പറയുന്നത്. പിന്നെ സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത. സുഖവും ദുഃഖത്തിനും നമുക്ക് എങ്ങനെയാണ്? ഒരേപോലെ ആയിരിക്കണം നമുക്കത് കാണാനായിട്ട് പണ്ട്. നമുക്ക് അതിൽ എന്ത് പാടില്ല? സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കുക. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഭഗവാനില് സ്ഥിരമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി ഉണ്ടാകണം. പിന്നെ ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. നമുക്ക് ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാന്ന് വെച്ചെന്താണ്? നമുക്ക് ഒറ്റയ്ക്ക് പോയിട്ട് നിൽക്കാന്നുള്ളതല്ല. നമുക്ക് എന്ത് വേണം? അതായത് ഭഗവാനില് കൂടുതൽ നമുക്ക് ആസക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഇത് ചെയ്യാണ്. ഭഗവാനെ കുറിച്ച് അറിയാനും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയിട്ട് അങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ ഇപ്പൊ ചില സ്ഥലങ്ങൾ, വിജനമായ സ്ഥലങ്ങളിൽ നമ്മൾ ധ്യാനത്തിലൂടെയൊക്കെ സാക്ഷാത്കാരം നേടാനായിട്ട് ഇരിക്കുന്നത് എങ്ങനെയാണ്? ധ്യാനത്തിനൊക്കെ ഇരിക്കുന്നത് നമ്മൾ ഏകാന്തമായ സ്ഥലത്ത്. അപ്പൊ അങ്ങനെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. എങ്ങനെയുള്ള കൂട്ടത്തിൽ നിന്നാണ് വേറിട്ട് നിൽക്കേണ്ടത്? അഭക്തന്മാരുടെ കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. ഭക്തി ഇല്ലാത്തവരിൽ നിന്ന് മാറി നിൽക്കുന്നു. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടേണ്ടത് എന്ന് മനസ്സിലാക്കുക. അത് നമുക്ക് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് പ്രായോഗികമായിട്ടുള്ള ഒരു വിവരം നമുക്ക് എന്തിൽ കിട്ടുന്നുണ്ട്? ശരിക്കും ഈ ഭക്തിയോഗത്തിൽ മനസ്സിലാക്കി തരുന്നുണ്ട് അല്ലെ? ഭക്തിയോഗത്തിലൂടെ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനുള്ള വഴികളെ കുറിച്ച് പ്രാക്ടിക്കലായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നുള്ളത് അല്ലെ? ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് കണ്ടില്ലേ? അത് പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് അതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. നിരപേക്ഷ തത്വത്തെ കുറിച്ച് എന്താണ് പറയാ, സത്യത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ എന്താണ്? ജ്ഞാനത്തിന്റെ കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഇതൊക്കെ ജ്ഞാനമാണ്. ഇതല്ലാത്തതൊക്കെ എന്താണ്? അജ്ഞാനമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങള് ജ്ഞാനത്തിൽ വരും. അല്ലാത്തത് മുഴുവൻ നമുക്ക് എന്ത് പറയാം? അജ്ഞാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മളെ ഏറ്റവും വലിയ ദുഃഖം എന്താണ്? നമുക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള അറിയാവോ? എന്താ പറയാ അതിന്? ജന്മ മൃത്യു ജരാവ്യാധി. എന്താണ് നമ്മുടെ ദുഃഖം? ഭൗതിക ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് ജന്മ മൃത്യു ജനന മരണം ജന്മ മൃത്യു ജരാനരകൾ ബാധിക്കുന്നത്. പിന്നെ വ്യാധി, അസുഖങ്ങൾ അല്ലെ? ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയും. നമ്മൾ ജനിക്കും, പിന്നെ നമുക്ക് മരണം സംഭവിക്കുന്നുണ്ട്, പിന്നെന്താണ്? ജരാനരകൾ ബാധിക്കുന്നുണ്ട് അല്ലെ? ജരാനരകൾ ബാധിക്കുന്നു, വ്യാധികൾ, അസുഖങ്ങൾ വരുന്നു. ഇതിന് നമുക്ക് ഈ കാര്യങ്ങളൊന്നും നമുക്ക് മാറ്റാൻ ആർക്കും സാധിക്കില്ല. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും നമുക്ക്. ജരാനരകൾ ബാധിക്കുമ്പോൾ എന്താ സംഭവിക്കും? നമ്മളെ ശരീരത്തിന് മാറ്റം സംഭവിക്കുമ്പോ നല്ലൊരു പ്രായത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കും? നമുക്ക് നല്ല ഭംഗി ഉണ്ടാവും, നന്നായിട്ട് മുടി ഉണ്ടാവും, കാണാൻ നല്ല ഭംഗി ഉണ്ടാവും, മുഖമൊക്കെ നല്ല സ്കിന്നൊക്കെ നല്ല ഭംഗിയിലായിരിക്കും അല്ലെ? പക്ഷെ ജരാനരകൾ ബാധിക്കുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് വരും? നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അതൊക്കെ നമുക്ക് എവിടെയാ സംഭവിക്കുന്നതൊക്കെ? ഈ ഭൗതിക ലോകത്തിൽ മാത്രമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ യൗവനനാണ് അല്ലെ? ഭഗവാൻ എപ്പോഴും എങ്ങനെയാ കാണുന്നത്? 25 വയസ്സുള്ള ഒരു യുവാവിനെ പോലെ. ഭഗവാൻ ഒരിക്കലും പ്രായം കൂടുതൽ തോന്നുന്നേ ഇല്ല. ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാന് മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, അവരുടെ മക്കളുണ്ട് അല്ലെ? എത്രയും മക്കളുണ്ട്. പക്ഷെ ഭഗവാൻ അപ്പോഴും എങ്ങനെയാണ്? 25 വയസ്സിൽ നവയൗവനായിട്ടാണ് ഭഗവാൻ കാണപ്പെടുന്നത് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ്? നമ്മുടെ ശരീരം ജരാനരകൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ ശരീരത്തിന് പലവിധ മാറ്റങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ട് ജനനം, പിന്നെന്താണ് വളർച്ച, പ്രത്യുൽപാദനം, പിന്നെ ക്ഷയം, പിന്നെ മരണം സംഭവിക്കുകയാണ്. അങ്ങനെ അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങളിലൂടെ നമ്മുടെ ശരീരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. അപ്പൊ ശൗചം നമുക്ക് ആധ്യാത്മിക പുരോഗതിക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ് എന്ത്? ശൗചം. അത് 2 തരത്തിൽ പറയാം, ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരമായിട്ടുള്ളതും. ബാഹ്യ ശൗചം നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? കുളി കൊണ്ട് നിറവേറ്റാനായിട്ട് സാധിക്കും. ആന്തരികമായ ശൗചം നിരന്തരം ഭഗവാൻ സ്മരണയും, അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഇതിനുള്ള ഉപാധികൾ. അപ്പൊ ആന്തരിക ശൗചം നമുക്ക് നിറവേറ്റണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ നാമം ജപിക്കണം. ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. പിന്നെ ഭഗവാനെ നിരന്തരം സ്മരിച്ചു കൊണ്ടിരിക്കുക, അത് നാമജപത്തിലൂടെ തന്നെ സാധിക്കും. അതാണ് അതിനുള്ള ആന്തരിക ശൗചത്തിനുള്ള ഉപാധി. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. അപ്പൊ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മങ്ങള്, പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പൊടിപടലങ്ങളെ നീക്കം ചെയ്യാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ടും നാമജപം കൊണ്ടും നമുക്ക് സാധിക്കും. നിരന്തര ഭഗവത് സ്മരണ കൊണ്ടും നാമജപം കൊണ്ടും നമുക്ക് സാധിക്കും മുൻജന്മത്തിലെ നമ്മുടെ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളായിട്ടുള്ള ആ അഴുക്കുകൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. സർവേന്ദ്രിയാ ഗുണാഭാസം സർവേന്ദ്രിയാ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്യച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ആര്? പരമാത്മാവ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ ഒരു പേരുണ്ട്, എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്നത് കൊണ്ട്. എന്താണ് ഭഗവാന്റെ പേര്? ഓർമ്മയുണ്ടോ? ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? നിയന്താവ് അല്ല, ഋഷികേശൻ അല്ലെ? അർജുനന്റെ യുദ്ധം വിജയിക്കാനുള്ള, അർജുനൻ ജയിക്കുന്നു പറയാനുള്ള കാരണത്തിൽ പറഞ്ഞ ഋഷികേശൻ എന്നാ പറഞ്ഞത് അവിടെ ഭഗവാന്റെ പേര് അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? അതെ, അങ്ങനെ തന്നെയാണ്. ഋഷികേശൻ എന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. നമ്മളെ ഇന്ദ്രിയങ്ങൾ ശരിക്കും ഉപയോഗിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത് നമ്മള്. അപ്പൊ ഇവിടെ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. ഭഗവാനെ സംബന്ധിച്ച് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. ഭക്ഷണം കഴിക്കണമെങ്കിൽ വായ വേണം, കൈകൾ കൊണ്ട് പ്രവർത്തിക്കുന്നു. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. കണ്ണുകൊണ്ട് ഭക്ഷിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എല്ലാ പ്രവർത്തികളും എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ് ഭഗവാൻ. അപ്പൊ എല്ലാ ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എങ്ങനെയാണ്? അസക്തനല്ല, അനാസക്തനാണ് ഭഗവാൻ. പിന്നെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ത്രിഗുണങ്ങളുടെ അതീതനാണ് ഭഗവാൻ എന്ന് പറയാം. ഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് ഭഗവാനെ ഗുണാതീതൻ എന്ന് പറയും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ യജമാനനും ഭഗവാനാണ്, ത്രിഗുണങ്ങളുടെ യജമാനനും ഭഗവാനാണ്. ത്രിഗുണങ്ങളുടെ യജമാനൻ ഭഗവാനാണ്, അതുകൊണ്ട് ത്രിഗുണാതീതൻ എന്ന് പറയും. ഭഗവാൻ ഗുണാതീതനാണ്. ഇന്ദ്രിയങ്ങളുടെ യജമാനനായതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്നും പറയും. ജ്യോതിഷാമപി തജ്ജ്യോതി
തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അകത്തിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അദ്ദേഹം സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഈ പ്രകാശം എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് നമുക്ക് ഇതെല്ലാം കിട്ടുന്നത്. തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഒരേ സമയം വ്യക്തിയുമാണ് അവ്യക്തനുമാണെന്ന് പറയാം നമുക്ക്. അവിടെ തന്നെയാണ് അറിവും അറിയേണ്ടതും ഭഗവാൻ. അറിയുന്നതും ആരെ കുറിച്ച്? ഭഗവാനെ കുറിച്ച്. അറിവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും ആരെ കുറിച്ച് തന്നെയാണ്? ഭഗവാനെ കുറിച്ചാണ്. ജ്ഞാനവിഷയം അതും ആര് തന്നെയാണ്? അപ്പോ ഭഗവാൻ തന്നെയാണ്. അറിവിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാൻ തന്നെയാണ്. സർവ്വഹൃദയങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമപുരുഷൻ. ആ പരമപുരുഷനെ കുറിച്ചാണ് നമ്മുടെ അറിവ് എന്ന് പറയുന്നതും ഭഗവാനാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ച് തന്നെ. അറിവിന്റെ ലക്ഷ്യവും ഭഗവാൻ തന്നെ. എല്ലാതും അപ്പൊ ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണെന്ന് പറയാം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, പിന്നെ അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, അറിവിന്റെ ലക്ഷ്യവും ഭഗവാൻ തന്നെ. എല്ലാ സർവ്വ ജ്യോതിസിന്റെയും സ്രോതസ് ഭഗവാനാണ്. പിന്നെ അതുപോലെ തന്നെ ആ തമസിനെ ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും എല്ലാം ആര് തന്നെയാണ്? അപ്പോ ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞുതരാണ്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംകസ്യ അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതി ജീവാത്മാവ് ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയില് എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറയണത്? നമ്മുടെ ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് ആണ് നമുക്കിവിടെ മനസ്സിലാക്കി തരാം. അതായത് ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളും. അപ്പൊ നമ്മള് ഒരു ജീവാത്മാവിന് ആ ശരീരം ലഭിക്കുന്നത് എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെങ്കിലും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അതനുസരിച്ചിട്ടുള്ള ജീവിത രീതിയാണ് നമുക്ക് കൈക്കൊള്ളേണ്ടി വരുന്നത്. ആ ശരീരം നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മള് പൂർവ്വജന്മത്തില് നമ്മൾ ചെയ്തു പോയ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നത്. ഈ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ടാണ് ജീവാത്മാവിന് എന്ത് ചെയ്യേണ്ടി വരുന്നത്? ഈ ജീവിത രീതി കൈക്കൊള്ളേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച്, പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് ഈ ഒരു ജന്മം, അടുത്ത് വരുന്ന ജന്മത്തില് നമുക്കൊരു ശരീരം കിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. ആ ശരീരം സ്വീകരിക്കുമ്പോ നമ്മള് ഈ ഭൗതിക ഭൂമിയിൽ, ഭൗതിക പ്രപഞ്ചത്തിൽ വന്നിട്ടാണ്, ഭൂലോകത്തിൽ വന്നിട്ട് നമ്മൾ ജന്മം എടുക്കാണ് അല്ലെ. അപ്പൊ നമ്മൾ ജന്മം എടുക്കുമ്പോ ഈ പ്രകൃതിയിലേക്ക് വരുമ്പോ അതുവരെ എങ്ങനെയാണ് നമ്മൾ ശരിക്കും ജീവാത്മാവിന് ഏത് ഗുണങ്ങളാണ്? ഭഗവാന്റെ ഗുണങ്ങളാണ് അല്ലെ. സച്ചിദാനന്ദനാണ് എന്ന് പറയുന്നത്. അജനാണ്, നിത്യനാണ്, സച്ചിദാനന്ദനാണ്. എപ്പോഴും പരമാനന്ദം ആഗ്രഹിക്കുന്നവനാണ് ആര്? ജീവാത്മാവ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും അതിനെ സ്വാധീനിക്കും. ഈ 3 കാരണം പ്രകൃതിയിൽ വരുമ്പോ പ്രകൃതിയുടെ നിയമങ്ങൾ പാലിക്കാനായിട്ട് ആര് ബാധ്യസ്ഥനാണ്? ജീവാത്മാവ് ബാധ്യസ്ഥനാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഗുണം ആ ജീവാത്മാവിനെ സ്വാധീനിക്കും. അപ്പൊ ആ ജീവാത്മാവിന്റെ സ്വഭാവം എങ്ങനെ ഇരിക്കും? ആ ഗുണത്തിന് അടിസ്ഥാനത്തിലായിരിക്കും വരുന്നത്. ഏത് ഗുണമാണോ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. നമ്മുടെ സത്വഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നെങ്കിൽ നമ്മുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? സത്വഗുണത്തിന് അടിസ്ഥാനമായിരിക്കും. രജോ ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നെങ്കിൽ നമ്മുടെ സ്വഭാവം രജോ ഗുണത്തിലുള്ളവരുടെ ആയിരിക്കും. തമോ ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നെങ്കിൽ നമ്മുടെ സ്വഭാവം തമോ ഗുണത്തിനനുസരിച്ചായിരിക്കും. പക്ഷെ അത് സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്? അതും ഡിപ്പെൻഡ് ചെയ്യണ എന്താണ്? പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച്. ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നുള്ളതും എന്തിനെ ആശ്രയിച്ചിരിക്കും? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുസരിച്ചായിരിക്കും അത് വരുന്നത്. അങ്ങനെ നമുക്ക് നല്ലതും ചീത്തയായിട്ടുള്ള നാനാ യോനികളിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. മനുഷ്യർക്ക് മാത്രമല്ല, മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലജീവികൾക്കും എല്ലാത്തിനും, സസ്യങ്ങൾക്കും എല്ലാത്തിനും ഇതൊക്കെ ബാധകമാണ്. ഇതെല്ലാവർക്കും ഒരേപോലെ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. 84 ലക്ഷം ജീവാത്മാക്കളില് എല്ലാത്തിലും എന്തുണ്ട്? ഈ പറഞ്ഞ പോലെ
മാറ്റം സംഭവിക്കുന്നുണ്ട്. ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ഇവിടെ കാണുന്ന ഒരു പിക്ചർ ഒരു മനുഷ്യനായിട്ട് രണ്ട് സൈഡിൽ നമുക്ക് പറയാം. നമ്മളൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ ആ മനുഷ്യജന്മം ശ്രേഷ്ഠമായ ഒരു ജന്മമാണ്. നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണത്? ഭഗവത് സാക്ഷാത്കാരത്തിന് അല്ലെ. അപ്പൊ നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞ സവൈ പുംസ പരോധർമ്മ യഥോ ഭക്തി രഥോക്ഷജ അഹൈതുകി അപ്രതീഹത ഈ ആത്മാ സുപ്രസീതത എന്ന് പറഞ്ഞ, അതായത് നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന് സേവനം, അധോക്ഷജനായിട്ടുള്ള ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് പരമമായ ധർമ്മം. അത് നമ്മൾ ചെയ്യാതെ നമ്മുടെ മനുഷ്യ ശരീരം കിട്ടിയിട്ട് അത് നമ്മൾ മൃഗത്തിന്റെ പോലെ തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, മനുഷ്യനും മൃഗവും തമ്മിൽ വ്യത്യാസം എന്ത് മാത്രമേ ഉള്ളൂ? നമുക്ക് ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കും, നമുക്ക് വിവേചിച്ചറിയാനുള്ള ബുദ്ധിയുണ്ട് അല്ലെ. പക്ഷെ മൃഗങ്ങൾക്ക് അതില്ല. ബാക്കിയൊക്കെ അവരും നമ്മളും ചെയ്യുന്നത് ഒരേപോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആ മനുഷ്യ ശരീരത്തിന്റെ ഒരു കാര്യമില്ലല്ലോ. അപ്പൊ അടുത്തൊരു ജന്മം നമുക്ക് എന്തായിട്ട് കിട്ടാം? മനുഷ്യൻ പകരം മൃഗമായിട്ട് നമുക്ക് ജന്മം എടുക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു ജന്മം കിട്ടിയിട്ട് നമുക്ക് എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ആ ശാസ്ത്രപ്രകാരം അപ്പൊ നമുക്ക് അറിയാം, നമ്മുടെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കുറെ കാര്യങ്ങൾ ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കി വന്നു അല്ലെ. നമ്മൾ അത് പ്രകാരമല്ല നമ്മൾ പ്രവർത്തിച്ചു പോകുന്നത്. നമ്മളൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മളൊരു മനുഷ്യന്റെ പോലെ അല്ലാതെ മൃഗത്തിന്റെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്ത ശരീരം എന്തായിട്ട് മാറും? മൃഗമായിട്ട് മാറും. അതേപോലെ തന്നെ ഒരു മൃഗത്തിന്റെ ശരീരം കിട്ടിയിട്ട്, ഇപ്പൊ നമ്മള് ഒരു മൃഗത്തിന്റെ ശരീരം കിട്ടിയിട്ട് ഒരു മൃഗത്തിന് ജന്മം കിട്ടാന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണല്ലോ നമുക്ക് മൃഗജന്മം കിട്ടുന്നത്. ആ മൃഗജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കർമ്മത്തിന്റെ ഫലം അവിടെ തീർന്നു. അപ്പൊ അടുത്ത ജന്മം നമുക്ക് എന്ത് കിട്ടാം? മനുഷ്യജന്മം കിട്ടും. നമുക്ക് അടുത്ത ജന്മം മനുഷ്യജന്മം കിട്ടും. അപ്പൊ രണ്ട് സൈഡിൽ നമുക്ക് പറയുന്നതാണ്, ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് മൃഗതുല്യമായ ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ ഭഗവാൻ എന്താ നിശ്ചയിക്കുന്നത്? കാരണം ആ മനുഷ്യജന്മത്തിന്റെ ആവശ്യം അവനില്ല അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്ത ശരീരം നമുക്ക് എന്ത് കിട്ടും? മൃഗത്തിന്റെ വരാം. മൃഗ ശരീരം കിട്ടിക്കഴിഞ്ഞാലോ ഒരു ചെയ്ത എന്തോ കർമ്മത്തിന്റെ ഫലമായിട്ട് മൃഗമായിട്ട് ജന്മം എടുത്തു. ആ ചെയ്തു, ആ കർമ്മം കഴിഞ്ഞു, അടുത്ത ശരീരം നമുക്ക് എന്ത് കിട്ടാം? മനുഷ്യന്റെ ശരീരം കിട്ടാം. രണ്ട് തരത്തിലും സംഭവിക്കും. നമ്മൾ ചിലത് ചെയ്യുന്ന കർമ്മത്തിന് ചിലപ്പോൾ ചെറിയതായിട്ടായിരിക്കും അനുഭവിക്കാനുണ്ടാവും, പക്ഷെ അതിന് വേണ്ടിയിട്ട് ഒരു മൃഗത്തിന്റെ ശരീരം എടുക്കേണ്ടി വരും. ചിലപ്പോ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെതേ പോലെ തന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു മനുഷ്യനായിട്ട് ജന്മം എടുക്കാം, പക്ഷെ തിരിച്ചും അതേപോലെ സംഭവിക്കാം. അതിന് ഉദാഹരണം നമുക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ചില ഇപ്പൊ എന്താ പറയുക, നായ്ക്കള് മൃഗമായിട്ട് ജന്മം എടുത്തു, നായിയായിട്ട്. ഇപ്പൊ നമ്മള് പോലീസിലൊക്കെ ഉപയോഗിക്കുന്ന നായകള് ചിന്തിച്ചോളൂ, നായയാണ് ജന്മം കൊണ്ട് അല്ലെ. പക്ഷെ അത് എന്താണ്, അതിന് മനുഷ്യരുടെ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും കൂടിയാണ് അത് നടക്കുന്നത് അല്ലെ. നടക്കണ മീൻസ് ഇപ്പൊ നമുക്കറിയാം, വണ്ടിയില് ഒരു പറയും, നമുക്ക് ഇപ്പൊ നല്ല വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അതല്ലെങ്കിൽ AC റൂമിൽ എടുക്കാൻ സാധിക്കുന്നു, അങ്ങനെ കുറെ നമുക്കറിയില്ലേ, അങ്ങനെ പോലീസിൽ നിന്ന് വരുന്ന നായകൾ, അങ്ങനത്തെ കുറെ അറിയാലോ നമുക്ക്. അപ്പൊ അതെന്താണ്, ആ ജന്മം കൊണ്ട് അതിന് എന്തായിട്ട് ആവേണ്ടി വന്നു? മൃഗമായിട്ട് ജന്മം എടുക്കേണ്ടി വന്നു. പക്ഷെ ആ ജന്മം എടുത്തോണ്ട് അതിന്റെ ഫലം കഴിഞ്ഞപ്പോ അത് അനുഭവിക്കുന്നത് മുഴുവൻ എങ്ങനെയാണ്? വളരെ റോയൽ ആയിട്ടുള്ള ഒരു ലൈഫാണ് അതിന് കാണുന്നത്. അതിന് അനുഭവിക്കാൻ അതിന് മനസ്സിലാകുന്നില്ല, കിട്ടുന്നത് അങ്ങനെയാണ് അല്ലെ. അതേ സ്ഥാനത്ത് ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു. ഇപ്പൊ നമ്മള് ആദിവാസികൾ, അതായത് നരഭോജികൾ, അങ്ങനത്തെ ഒക്കെ ഉള്ള ജന്മങ്ങൾ കിട്ടുന്ന മനുഷ്യന്മാരുണ്ടല്ലോ. മനുഷ്യനാണ്, രൂപം കൊണ്ട് മനുഷ്യനാണ്, പക്ഷെ ചെയ്യുന്ന കർമ്മ പ്രവർത്തികൾ മുഴുവൻ എന്തിന്റെ ആയിരിക്കും? മൃഗങ്ങളുടെ പ്രവർത്തികളായിരിക്കും ചെയ്തു പോകുന്നത്. അപ്പൊ അതും അതേപോലെ തന്നെ ആ ഒരു മനുഷ്യജന്മത്തിന് വേണ്ട ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ആ ഒരു കർമ്മത്തിനനുസരിച്ച ജന്മം കിട്ടി. പിന്നെ അതിനുശേഷം ചെയ്യുന്നത് മുഴുവൻ എന്ത് പ്രവർത്തികളാണ്? തരത്തിലുള്ള പ്രവർത്തികൾ. അങ്ങനെ രണ്ട് തരത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലമാണ് ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായിരിക്കും. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോയും ചിലപ്പോൾ പിറന്നു വരാം. അപ്പൊ ഈ ഭൗതികമായ തൃഷ്ണയുടെ പ്രേരണ മൂലം, ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചാണ് ജീവാത്മാവ് ചിലപ്പോൾ ആരാവാം? നമ്മളെ ജീവാത്മാവ് ചിലപ്പോൾ നാളെ ദേവനായിട്ട് നമുക്ക് ജന്മം എടുക്കാം, ചിലപ്പോ നമ്മൾ മനുഷ്യനാകാം, ചിലപ്പോ നമ്മൾ വന്യമൃഗവുമായിരിക്കാം. അതെങ്ങനെയാണ് വരുന്നതൊക്കെ? ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച്. പക്ഷിയായിട്ടും പുഴുവായിട്ടും ജലജന്തുവായിട്ടും പുണ്യാത്മാവായിട്ടും മൂട്ടയായിട്ട് പോലും ചിലപ്പോ നമുക്ക് പിറക്കാം. അതങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവാത്മാവ് കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നത്ര സത്യം. അപ്പൊ ഏത് ജന്മം എടുത്താലും ജീവാത്മാവ് വിചാരിക്കുന്ന എന്താണ്? താൻ തന്നെയാണ് ഇതിന്റെ ഒക്കെ കാരണം, താനാണ് ഇതിന്റെയൊക്കെ ആധിപത്യം തനിക്കാണെന്ന് ജീവാത്മാവ് വിചാരിക്കുന്നു. പക്ഷെ അതിന്റെ ഒക്കെ ആധിപത്യം ആർക്കാണ്?
ഭൗതിക പ്രകൃതിയുടെ സ്വാധീനമാണ് ഇതിനെല്ലാത്തിനും കാരണം. ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിനനുസരിച്ചാണ് ഇതൊക്കെ ഇവിടെ നടക്കുന്നത്. പക്ഷെ ആ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണം എങ്ങനെയാ വരുന്നത്? നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ച്. അപ്പൊ ജീവാത്മാവ് വിചാരിക്കുന്നത് താനാണ് ഇതിന്റെ എല്ലാം നിയന്ത്രണം, തന്നിലാണ് ഇതൊക്കെ നിയന്ത്രണം എന്നാണ് ജീവാത്മാവ് കരുതുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ജന്മം എടുക്കാം. ചിലപ്പോൾ നമ്മൾ മനുഷ്യനാകാം, ചിലപ്പോൾ നമ്മൾ ദേവനാകാം, ചിലപ്പോൾ മൃഗമാകാം, പക്ഷിയാകാം, പുഴുവാകാം, ജലജന്തുവായിട്ടും പുണ്യാത്മാവായിട്ടും മൂട്ടയായിട്ട് പോലും നമുക്ക് ജന്മം കിട്ടിയെന്ന് വരാം. യ ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ചായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെയും അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇവിടെ എന്താ പറഞ്ഞത്? ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്, അന്യോന്യ ബന്ധത്തെ കുറിച്ച്, ഇത് തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, ഭൗതിക പ്രകൃതിയും ജീവാത്മാവും അതുപോലെ തന്നെ ഭഗവാനും, അപ്പൊ ഇതിനെ കുറിച്ചും ഇത് തമ്മിലുള്ള അന്യോന്യ ബന്ധത്തെ കുറിച്ചും വിശദമായി അറിഞ്ഞവർക്ക് എന്താണ്? നിശ്ചയമായിട്ടും മോക്ഷം ലഭിക്കും. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് തത്വത്തില്, ശരിയായ അർത്ഥത്തില് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം ശരിയായ അർത്ഥത്തില് ഭൗതിക പ്രകൃതിയെ കുറിച്ചെല്ലാം മനസ്സിലാക്കിയവരുടെ ഇന്നത്തെ അവസ്ഥ എന്തായാലും ശരി, അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തഥാത്മാനാമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ശരീരം, ഈ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി കൊണ്ടുള്ള നമ്മുടെ ഈ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ആത്മാവല്ല ഒന്നും ചെയ്യുന്നത്, ശരീരമാണ് എല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവനെന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇപ്പോൾ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നത്. പക്ഷെ ആത്മാവ് വിചാരിക്കുന്നു താനാണെന്ന്. സത്യത്തിൽ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. യഥാ പ്രകാശയത്യേകം കൃതസ്നം ലോകമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എപ്രകാരമാണോ സൂര്യൻ ഈ വിശ്വം മുഴുവനും പ്രകാശം പരത്തുന്നത്, അതേപോലെ ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ പ്രകാശത്താൽ അവബോധമാനമാക്കും. ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് ആ ശരീരത്തിന് എന്ത് സാധിക്കുന്നത്? പ്രവർത്തിക്കാൻ സാധിക്കുന്നത്, അല്ലെ? ആ ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? സത്ത് പോയി എന്ന് പറയും, അല്ലെ? സത്ത് പോയി എന്ന് വെച്ചാല് പണ്ട് സത്ത് പോയി എന്ന് പറഞ്ഞ് ഇന്നിപ്പം എന്തായത്? ചത്തുപോയി എന്നായി. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ നമ്മൾ ജഡമായി മാറി. പിന്നെ നമ്മളെ പേര് പോലും ഇല്ല, ആ ശരീരത്തിന്റെ പേര് പോലും പിന്നെ പറയുന്നില്ല, അല്ലെ? പിന്നെ എന്തായി മാറിയത്? ബോഡി അല്ലെങ്കിൽ ജഡം എന്നാണ് പറയുന്നത്. അപ്പോ ആത്മാവ് ഉള്ളപ്പോഴാണ് ആ ശരീരത്തിന് അവബോധം. അതാരാണ് അപ്പൊ നൽകുന്നത്? ആ അവബോധം കൊണ്ട് പ്രകാശമാക്കുന്നത്, ആ ശരീരത്തെ പ്രകാശിപ്പിക്കുന്നത് ആരാണ്? ആ ജീവാത്മാവാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. അപ്പൊ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്തിൽ പ്രകാശമാനമാക്കുന്നത് ജീവാത്മാവാണ്. അപ്പൊ അതിന്റെ അവബോധം ഏത് രീതിയിലാണോ വരുന്നത് അതനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തികൾ നടക്കുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം നമുക്ക് പറയാം. ഒരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കള്ളന്റെ അവബോധം എപ്പോഴും എന്താണ്? ഏതെങ്കിലും വിധത്തില് കൊള്ളയടിക്കണം, മറ്റുള്ളവരെ വധിച്ച് സ്വത്ത് കൈക്കലാക്കണം എന്നായിരിക്കും ആ കള്ളന്റെ ലക്ഷ്യം, അല്ലെ? അപ്പൊ കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിയാലും ഒരു ഡോക്ടറുടെ കയ്യിലാണ് ഒരു കത്തി കിട്ടുന്നെങ്കിലോ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കും. കള്ളനാണെങ്കിലോ ജീവൻ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പൊ രണ്ടുപേരുടെയും അവബോധം രണ്ടും എന്താണ്? വ്യത്യസ്ത തരത്തിലുള്ളതാണ്. അപ്പൊ ആ ഒരു അവബോധമാണ് നമ്മളെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കള്ളനായാലും ഒരു ഡോക്ടറായാലും നമ്മുടെ അവബോധം, അതാണ് നമുക്ക് ഈ ഒരു അവബോധത്തെയാണ് നമുക്ക് മനസ്സിലാക്കുക. അപ്പൊ ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതിനനുസരിച്ചാണ് നമ്മളിൽ ഇതൊക്കെ വരുന്നത്, സ്വഭാവം രൂപീകരിക്കപ്പെടുന്നതും ഇതൊക്കെ സംഭവിക്കുന്നത് ഇതിനെ അടിസ്ഥാനമാക്കിയാണെന്ന് നമുക്ക് പറയാം. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും
തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തിനെ കുറിച്ച്, ക്ഷേത്രത്തെ കുറിച്ചും അതിനെ അറിയുന്നവൻ, അതായത് ക്ഷേത്രജ്ഞനെ കുറിച്ചും രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണ് എന്നറിയാനും കഴിവുള്ളവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ചും ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചെല്ലാം ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് എന്ത് സാധിക്കും? ആ പരമപദം പ്രാപിക്കാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗുരു പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ 8:30 ക്ലാസ്സിലാണ് മാതാജി കയറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എനിക്ക് കയറാൻ പറ്റാത്തോണ്ട് ഞാൻ ഇന്ന് 6:30 തന്നെ കയറി. എന്റെ പേര് ബിന്ദു മോൾ എന്നാ. ഹരേ കൃഷ്ണ മാതാജി. ഒന്ന് അവിടുത്തെ മാഡ്മിനോടൊന്ന് പറയണേ. ആ ശരി. ഞാൻ ഇന്നലെ എന്നെ വിളിച്ചപ്പം പറഞ്ഞിരുന്നു. ഞാൻ ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്തു. ശരി, പറഞ്ഞാൽ മതി. അറ്റൻഡൻസ് മാർക്ക് ചെയ്തുകൊണ്ട് കേട്ടോ. ഓ ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്? എന്തൊക്കെ അർജുനൻ അറിയാന്ന് പറഞ്ഞത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞ, ജ്ഞാനം, ജ്ഞാനത്തിന് കാരണമാകുന്നു, ജ്ഞാനവിഷയം. ന്യായം, അതിനെ കുറിച്ച് അറിയാനാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഭഗവാൻ അതിന് എന്തൊക്കെ പറഞ്ഞു കൊടുത്തത്? ശരീരം എന്നത് ക്ഷേത്രമാണ്. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞന്മാര് 2 തരം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? ആരൊക്കെയാണത്? ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവിന് താനിരിക്കുന്ന ക്ഷേത്രത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പരമാത്മാവിന് എല്ലാവരെയും അറിയാനായിട്ട് സാധിക്കും. കാരണം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാത്മാവിന് എല്ലാവരെ കുറിച്ച് അറിയാൻ സാധിക്കും. പിന്നെന്താണ്? ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് അതെന്താണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ ശരീരങ്ങളിലും ഭഗവാൻ തന്നെയാണ് ക്ഷേത്രം. ഭഗവാനെ കുറിച്ച് ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ആരാണ്? ഭഗവാനെ കുറിച്ചല്ല. അറിയുന്നതും ഭഗവാനെ കുറിച്ചാണ്, അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്, അറിവും ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ സർവ്വശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അങ്ങനെ ബുക്കിലുള്ളതിന് പഠിക്കുന്നേക്കാളും ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടും. അത് ബുക്കിലുണ്ട് കറക്റ്റ് ആയിട്ട്, പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്നതുകൊണ്ട് മനസ്സിൽ അടിഞ്ഞുകൂടി. അതില് ബുക്കിൽ നോക്കുമ്പോ നിങ്ങൾക്ക് ശബ്ദം 2 എണ്ണം കാണുന്നുണ്ടാവും അവിടെ. അതിലൊരെണ്ണം കണ്ഠമാണ് ശരിക്കും കേട്ടോ. 2 ശബ്ദം വരുന്നുണ്ട് അവിടെ. ആ ശബ്ദം ഒരെണ്ണം കണ്ഠം എന്നുള്ള ഇതിലാണ് പറയുന്നത്. അടുത്തത് മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ എങ്ങനെ തുടച്ചു മാറ്റാം? മുൻജന്മത്തിലെ നാമം ജപിച്ചും തുടച്ചു മാറ്റാം. നാമജപം, ഭഗവത്സ്മരണം അല്ലെ? അങ്ങനല്ലേ പറഞ്ഞേ? നാമജപം കൊണ്ട് നമുക്കത് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കുന്ന പറഞ്ഞത്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു.